ടു ലെച്ചൂസ് എഡ്യൂട്ടിപ്സ്. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂട്ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൽ ജി എസ് എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. എൽ ജി എസ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സിനകത്ത് നമ്മൾ ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങളാണ് പഠിക്കുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങളായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയും എന്നാണ് ഭരണഘടനയെ അംഗീകരിച്ചതെന്നും അതുപോലെ തന്നെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ നമ്മൾ ചില കമ്മിറ്റീസ് പഠിച്ചു. ദെൻ ദേശീയ പതാക അല്ലേ, ദേശീയ ഗീതം, ദേശീയ ഗാനം എന്നിവ എന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് അതിൻ്റെ തുടർച്ചയാണ്. സോ നമുക്ക് സമയം കളയാതെ അതിൻ്റെ തുടർച്ചയിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച എന്തൊക്കെയായിരുന്നു? ദേശീയ മുദ്ര, ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം അല്ലെ, ഈ നാല് മെയിൻ ടോപ്പിക്സുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ദേശീയ ഗാനവും ഗീതവും പഠിച്ച സ്ഥിതിക്ക് ദേശീയ പ്രതിജ്ഞ കൂടി അറിഞ്ഞിരിക്കണം. നമ്മുടെ ദേശീയ പ്രതിജ്ഞ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇന്ത്യ എൻ്റെ രാജ്യമാണ് അല്ലെ എന്ന് തുടങ്ങുന്നതാണ് ദേശീയ പ്രതിജ്ഞ. അപ്പോൾ നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ആ നമ്മുടെ നാഷണൽ പ്ലഡ്ജ് എഴുതിയ വ്യക്തിയാണ് ആര്? പൈതിമാരി വെങ്കിട സുബ്ബറാവു. ഓക്കെ, പൈതിമാരി വെങ്കിട സുബ്ബറാവു ആണ് നമ്മുടെ ദേശീയ പ്രതിജ്ഞയായിട്ടുള്ള ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന നമ്മുടെ നാഷണൽ പ്ലഡ്ജ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പൈതിമാരി വെങ്കിട സുബ്ബറാവു തെലുങ്കിലാണ് എഴുതിയത്. ഇദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനായിരുന്നു. സോ തെലുങ്കിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മുടെ നാഷണൽ പ്ലഡ്ജ് അതായത് ദേശീയ പ്രതിജ്ഞ എഴുതിയിരിക്കുന്നത്. വേണമെങ്കിൽ ചോദിക്കാം, ദേശീയ പ്രതിജ്ഞ എഴുതിയിരിക്കുന്ന ഭാഷ ചോദിച്ചാൽ ഓർത്ത് വയ്ക്കുക, തെലുങ്ക് ഭാഷയിലാണ് ദേശീയ പ്രതിജ്ഞ രചിച്ചിരിക്കുന്നത്. ദേശീയ പ്രതിജ്ഞ രചിച്ച വ്യക്തിയാണ് ആര്? പൈതിമാരി വെങ്കിട സുബ്ബറാവു. 1965 ജനുവരി 26 മുതലാണ് നമ്മുടെ നാഷണൽ പ്ലഡ്ജ് എല്ലാ സ്കൂളുകളിലും എന്ത് ചെയ്ത നിർബന്ധമായും ചൊല്ലാൻ തുടങ്ങിയത്. ഓക്കെ, ദേശീയ പ്രതിജ്ഞ സ്കൂളുകളിൽ ചൊല്ലാൻ തുടങ്ങിയ വർഷം 1965 ജനുവരി 26 മുതൽക്കാണ്. ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അതുപോലെ തന്നെ പഠിച്ചു വെക്കേണ്ടതാണ് ദേശീയ കലണ്ടർ. അതൊരു എൽ ജി എസ് ക്വസ്റ്റിന് ചോദിച്ചിട്ടുള്ളതാണ്, ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ഓപ്ഷൻ ഇങ്ങനെയൊക്കെ തന്നിരുന്നു: ഹിജറ വർഷം, കൊല്ലവർഷം, ക്രിസ്തുവർഷം, ശകവർഷം. എന്താണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ അറിയപ്പെടുന്നതാണ്? ശകവർഷം അല്ലെങ്കിൽ ശക കലണ്ടറാണ് എന്ത് ചെയ്യുന്ന ഇന്ത്യ ഫോളോ ചെയ്യുന്ന. ശകവർഷം സ്റ്റാർട്ട് ചെയ്യുന്നത് AD 78 പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. AD 78 ശകവർഷം ആരംഭിക്കുന്നത്. ശകവർഷം ആരംഭിച്ചത് കുശാല വംശത്തിലെ ഭരണാധികാരിയായിരുന്ന കനിഷ്കനാണ് ശകവർഷം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശകവർഷം ആരംഭിച്ചത് ആരാണ്? കുശാല വംശത്തിലെ ഭരണാധികാരിയായ കനിഷ്കൻ ആരംഭിച്ചതാണെന്ത്? ശക വർഷം. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ദേശീയ കലണ്ടർ എന്ന് പറയുന്ന ശക കലണ്ടറാണ് അല്ലെങ്കിൽ ശകവർഷമാണ്. AD 78 മുതലാണ് ശകവർഷം ആരംഭിക്കുന്നത്. 1957 മാർച്ച് 22 ശക കലണ്ടറിനെ ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായിട്ട് എന്താവുന്നത്? പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായിട്ട് ശക കലണ്ടറിനെ പ്രഖ്യാപിച്ച വർഷമാണ് 1957 മാർച്ച് 22. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്, പലതവണ പല എക്സാമിനേഷനും നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ഇന്ത്യയുടെ ദേശീയ കലണ്ടറിനെ ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം വിത്ത് ഡേറ്റ് ആണ് ചോദിക്കുന്നത്. 1957 മാർച്ച് 22. ഓക്കെ, ഇപ്പം നമ്മൾ പറഞ്ഞു കനിഷ്കനാണ് 78 ശക ഇറ സ്റ്റാർട്ട് ചെയ്ത ശകവർഷമാണ് കലണ്ടർ. ഇനി പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശകവർഷത്തിലെ ആദ്യ മാസം. ശക കലണ്ടർ അനുസരിച്ച് ശക കലണ്ടറിലെ ആദ്യ മാസം എന്ന് പറയുന്നത് ചൈത്രമാണ്. പല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചൈത്രമാണ് ശകവർഷത്തിലെ ആദ്യത്തെ മാസം. അവസാനത്തെ മാസം എന്ന് പറയുന്ന ഏതാണ്? ഫാൽഗുനം. ഓക്കെ, അവസാന മാസവും ആദ്യ മാസവും പഠിച്ചു വയ്ക്കുക. ആദ്യ മാസം ചൈത്രം, അവസാന മാസം ഏതാണ്? ഫാൽഗുനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് ദേശീയ പ്രതിജ്ഞ, ദേശീയ കലണ്ടർ ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ ദേശീയ പുഷ്പം. കൊച്ചുകുട്ടികളോട് ചോദിച്ചാൽ അവരെ പറയും അല്ലേ, ഏതാണ്? താമര. താമരയാണ് ദേശീയ പുഷ്പം. താമരയുടെ ശാസ്ത്രീയ നാമം ഓർത്ത് വെക്കണം. പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്, നിലംപോ ന്യൂസിഫറ. ഓക്കെ, നിലംപോ ന്യൂസിഫറ എന്നുള്ളതാണ് ദേശീയ പുഷ്പമായിട്ടുള്ള താമരയുടെ ശാസ്ത്രീയ നാമം. ഒരിക്കലും പി എസ് സി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, താഴെ തന്നിരിക്കുന്ന രാജ്യങ്ങളിൽ ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് താമര? എന്നിട്ട് നമ്മുടെ ഇന്ത്യയുടെ പേരുണ്ടായിരുന്നില്ല, ഓപ്ഷനകത്ത് ഉണ്ടായിരുന്നത് വിയറ്റ്നാമിൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഇന്ത്യ കൂടാതെ വിയറ്റ്നാമിൻ്റെയും കൂടി ദേശീയ പുഷ്പമാണ് എന്ന് പറയുന്ന താമര. ഓക്കെ, അപ്പോൾ വിയറ്റ്നാമിൻ്റെ ദേശീയ പുഷ്പം കൂടിയാണ് താമര. നെക്സ്റ്റ് നമ്മുടെ ദേശീയ പക്ഷി. ദേശീയ പക്ഷി നമുക്കറിയാം,
മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. 1963 മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ട് അംഗീകരിക്കുന്നത്. ഓക്കെ, ഔദ്യോഗികമായി മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷമാണിത്, 1963. മയിലിൻ്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. ഓക്കെ, പാവോ ക്രിസ്റ്റാറ്റസ് എന്നറിയപ്പെടുന്ന എന്താണ്? മയിലാണ്. മയിലിൻ്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ദേശീയ മൃഗം. ദേശീയ മൃഗം എന്ന് പറയുന്ന ഏതാണ്? റോയൽ ബംഗാൾ ടൈഗറാണ്. റോയൽ ബംഗാൾ കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ഒരു കാര്യം ശ്രദ്ധിക്കണം, 1972 റോയൽ ബംഗാൾ ടൈഗറിനെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം എന്ന് പറയുന്ന ഏതായിരുന്നു? സിംഹമായിരുന്നു. ഓക്കെ, 1972 റോയൽ ബംഗാൾ ടൈഗറിനെ നാഷണൽ ആനിമലായിട്ട് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്നത്. അതിന് മുൻപ് വരെ നാഷണൽ ആനിമൽ എന്നുള്ള പദവി ആർക്കായിരുന്നു? സിംഹത്തിനായിരുന്നു. ഓക്കെ, ദെൻ കടുവയുടെ ശാസ്ത്രീയ നാമമാണ് എന്താ? പാന്തേറ ടൈഗ്രീസ്. ഓക്കെ, പാന്തേറ ടൈഗ്രീസ്. അപ്പോൾ നിങ്ങൾ ഈ പഠിക്കുമ്പോൾ ഇല്ലേ, ഇപ്പോൾ ദേശീയ പുഷ്പം, ദേശീയ പക്ഷി, ദേശീയ മൃഗം, ദേശീയ വൃക്ഷം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിക്കുമ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമവും കൂടി പഠിച്ചു വെക്കണം, കാരണം PSC ചോദിക്കാറുണ്ട്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം എന്ന് പറയുന്ന പേരാലാണ്. അല്ലേ, നമുക്കിവിടെ ഇപ്പോൾ മലയാളത്തിൽ പഠിച്ചാൽ മതി, കാരണം 10th level examination നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10th level examination, അതുകൊണ്ട് മലയാളത്തിൽ തന്നെ ഓർത്ത് വയ്ക്കുക, ദേശീയ വൃക്ഷം എന്ന് പറയുന്നത് പേരാലാണ്. രണ്ട് ടൈപ്പിലുള്ള ആലുണ്ട് അല്ലേ, അരയാലും പറയും പേരാലും പറയും. അതിൽ നമ്മുടെ ദേശീയ വൃക്ഷം ഏതാണ്? പേരാൽ എന്നുള്ളതാണ് നമ്മുടെ ദേശീയ വൃക്ഷം. പേരാലിൻ്റെ ശാസ്ത്രീയ നാമം പഠിച്ചു വെക്കണം, PSC ചോദിച്ചിട്ടുണ്ട് ഇനി മുമ്പ്. ഫൈക്കസ് ബംഗാളിൻസിസ് എന്നുള്ളതാണ് എന്താ? പേരാലിൻ്റെ ശാസ്ത്രീയ നാമം. ഫൈക്കസ് ബംഗാളിൻസിസ് എന്നുള്ളതാണ് പേരാല. ദെൻ ഇന്ത്യയുടെ ദേശീയ ഫലം. ദേശീയ ഫലം എന്ന് പറയുന്ന ഏതാണ്? മാങ്ങയാണ് അല്ലേ. കേരളത്തിന് നമ്മൾ പഠിച്ചായിരുന്നു എന്താണ്? ചക്കയാണ്. പക്ഷേ ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ്. മാങ്ങയുടെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. മാഞ്ചിഫെറ ഇൻഡിക്ക, ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ദെൻ ഇന്ത്യയുടെ ദേശീയ മത്സ്യം. ആ, കുറച്ച് കൺഫ്യൂസിംഗ് ആണ്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം എന്ന് പറയുന്നത് അയലയാണ്. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ എന്തെഴുതാറുണ്ട്? ഐക്കൂറ എന്ന് എഴുതാറുണ്ട്. പക്ഷെ ഐക്കൂറയല്ല, ഐക്കൂറ എന്ന് പറയുന്നത് നമ്മുടെ നെന്മീനില്ലേ, അതിനകത്ത് വരുന്നതാണ് ഐക്കൂറ. പക്ഷേ നമ്മുടെ എന്താണ്? മക്കാരൽ ആണ്, അതായത് ന്യൂ മക്കാരൽ എന്ന് പറയും. അയലയാണ് ഇന്ത്യയുടെ ദേശീയ മത്സ്യം എന്ന് പറയുന്നത്. ഓക്കെ, ദേശീയ മത്സ്യം എന്നറിയപ്പെടുന്നത് ഐക്കൂറ എവിടെയെങ്കിലും കണ്ട, അത് ആൻസർ അല്ല. അതിൻ്റെ ആൻസർ എന്താണ്? അയലയാണ് ഇന്ത്യയുടെ ദേശീയ മത്സ്യം. ഓക്കെ, ദെൻ അയലയുടെ ശാസ്ത്രീയ നാമമാണ് റാസ്ത്രിലകർ കണകുർത്ത. റാസ്ത്രിലകർ കണകുർത്ത എന്നുള്ളതാണ് അയലയുടെ ശാസ്ത്രീയ നാമം. ഇതൊക്കെ ഒന്ന് ഓർത്തു വച്ചിരിക്കണം. ദെൻ ഇന്ത്യയുടെ ദേശീയ ജലജീവി. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ചോദിച്ചിട്ടുണ്ട്, ഏതാണ്? ഗംഗാ ഡോൾഫിനാണ്. 2009 ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് അംഗീകരിക്കുന്നത്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. 2009 ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് അംഗീകരിച്ചത്. അപ്പോൾ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ ആണെങ്കിൽ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഏത്? ഗംഗ. 2008 ഗംഗാ നദിയെ നാഷണൽ റിവർ ഓഫ് ഇന്ത്യ എന്നുള്ള പദവി നൽകിയത്. ഓക്കെ, അപ്പോൾ 2009 ഗംഗാ ഡോൾഫിനെ അംഗീകരിച്ചു. 2008 എന്ത് ചെയ്യുന്നത്? ദേശീയ നദി എന്നുള്ള ബഹുമതി ആർക്ക് കൊടുക്കുന്നത്? ഗംഗാ നദിക്ക് കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കണം. പിന്നെ അറിഞ്ഞു വെക്കേണ്ടതാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം. നമ്മുടെ ദേശീയ പൈതൃക ജീവിയാണ് എന്ന് പറയുന്ന ആന. 2010 എന്തിനെ ആനയെ ദേശീയ പൈതൃക ജീവി എന്ന വിഭാഗത്തിൽ പെടുത്തുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബഹുമതി ആനയ്ക്ക് കൊടുക്കുന്നത്? 2010 ദേശീയ പൈതൃക ജീവി എന്നറിയപ്പെടുന്ന ഏതാണ്? ആനയാണ് അല്ലേ. കേരളം പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ആന നമ്മുടെ എന്താണ് ഒഫീഷ്യൽ, കേരള സംസ്ഥാനത്തിൻ്റെ ഒഫീഷ്യൽ ആനിമലാണ് ഏതാ? ആന. അതുപോലെ കർണാടകത്തിൻ്റെ ആണെന്ന് പറഞ്ഞു, ജാർഖണ്ഡിൻ്റെ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ 2010 ദേശീയ പൈതൃക ജീവി എന്നുള്ള സ്റ്റാറ്റസ് ആർക്ക് കൊടുക്കുന്നത്? ആനയ്ക്ക് കൊടുക്കുന്നത്. ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ്. ഓക്കെ, എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് എന്നുള്ളതാണ് എന്താ? ഇന്ത്യൻ ആനയുടെ ശാസ്ത്രീയ നാമം. ഇനി നെക്സ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് നമ്മളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ്, അതായത് ഔദ്യോഗിക ഭാഷ. നമ്മുടെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഏതാണ്? ഹിന്ദിയാണ് അല്ലേ. ഹിന്ദിയാണ് നമ്മളുടെ ഔദ്യോഗിക ഭാഷ. 1949 സെപ്റ്റംബർ 14
ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് ഹിന്ദിയെ അഡോപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഹിന്ദിയെ 1949 സെപ്റ്റംബർ 14 ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് അഡോപ്റ്റ് ചെയ്തു. 1950 കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്തു? ഡിക്ലയേർഡ് ഹിന്ദി ആസ് ദി ഒഫീഷ്യൽ ലാംഗ്വേജ് ഓഫ് ഇന്ത്യ. മാറിപ്പോരുത്, ഇന്ത്യയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ഹിന്ദിയെ തിരഞ്ഞെടുക്കുന്നത് 1949 സെപ്റ്റംബർ 14. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇയർ 1950 കോൺസ്റ്റിറ്റ്യൂഷൻ ഡിക്ലയേർഡ്. എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞത്? ഇന്ത്യയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹിന്ദി ആയിരിക്കും എന്ന് ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്ത. ഇനി നമുക്കറിയാം ആർട്ടിക്കിൾ 343(1) അല്ലെങ്കിൽ ആർട്ടിക്കിൾ 343(1) പ്രകാരം അതിനകത്ത് പറയുന്നത് എന്താണ്? ഹിന്ദി എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ അല്ലെങ്കിൽ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് എന്നാണിത് പ്രസ്താവിക്കുന്നത്, അല്ലെ? അക്കോർഡിംഗ് ടു ദി ആർട്ടിക്കിൾ 343(1) സ്പെസിഫിക്കലി മെൻഷൻസ് ദാറ്റ് ഹിന്ദി ഷാൽ ബി ദ ഒഫീഷ്യൽ ലാംഗ്വേജ് ഓഫ് ദി യൂണിയൻ. അപ്പോൾ ഇന്ത്യൻ യൂണിയൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 343(1) എന്നുള്ള ആർട്ടിക്കിളിലാണ് നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്താന്ന് പറയുന്നത്? ഹിന്ദിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ഒരു കാര്യം കൂടി പറയട്ടെ, 1949 സെപ്റ്റംബർ 14 ഹിന്ദി എന്താക്കിയത്? ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് അഡോപ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. ഈ സെപ്റ്റംബർ 14 നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? ഹിന്ദി ദിവസ്. ഓക്കെ, ഹിന്ദി ദിവസമായിട്ട് ആഘോഷിക്കുന്നതാണ് ഇത് സെപ്റ്റംബർ 14. മറക്കരുത്, സെപ്റ്റംബർ 14 ആണ് എന്താ? ഹിന്ദി ദിവസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ, ഒരു ചെറിയ ക്ലാസ്സായിരുന്നു, ഈ ചെറിയ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ വൃക്ഷം, ദേശീയ ഫലം, ഔദ്യോഗിക ഭാഷ, ദേശീയ പൈതൃക ജീവി, ദേശീയ ജലജീവി, ദെൻ ദേശീയ മത്സ്യം, ദേശീയ നദി, ഇങ്ങനെയുള്ള ദേശീയ കലണ്ടർ, ദേശീയ പ്രതിജ്ഞ, അല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, പതിവുപോലെ തന്നെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നോട്ടെല്ലാം കയ്യിലുണ്ടല്ലോ അല്ലേ, അത് ഇന്നത്തെ ക്ലാസ്സും കൂടി അതിനകത്ത് എഴുതി ചേർക്കുക, പഠിക്കുക. ഒരുപക്ഷെ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് വരാം. അതായത് ഇപ്പം നമ്മൾ പല ഡേറ്റുകൾ പറഞ്ഞു, ഈ ഡേറ്റുകൾ തമ്മിൽ അങ്ങും ഇങ്ങും മാറിപ്പോകാം. മാറിപ്പോകാതിരിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗ്ഗേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുക. റിവിഷനാണ് ഏറ്റവും നല്ല മെത്തേഡ്, തലയിലേക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്തിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് നല്ല രീതിയിൽ റിവിഷൻ നടത്തുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക്ക് മാത്രമല്ലേ ആയുള്ളൂ, അപ്പോൾ അത് ആദ്യം തൊട്ടുള്ള ഭാഗങ്ങൾ ഇന്നിരുന്നിട്ടൊന്ന് റിവൈസ് ചെയ്തേ. റിവൈസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എന്തേ ഉള്ളൂ ആ എഴുതി വെച്ച് നോട്ട് വായിച്ച് ഒരു മിക്കൂടി വന്ന 1.5 മണിക്കൂർ, അതുകൊണ്ട് നിങ്ങളുടെ റിവിഷൻ കഴിയും, നിങ്ങൾ പഠിക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ അടുത്ത ഓപ്പോസിറ്റ് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും വായിക്കാൻ അക്ഷരാഭ്യാസം ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ചോദ്യം ചോദിപ്പിക്കുക, ആൻസർ പറയുന്ന ഒരു രീതിയിലേക്ക് നോക്കിക്കുക, നല്ല വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വല്ലതും കിട്ടുമെങ്കിൽ എടുത്തിട്ട് ഈ പഠിച്ച ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ മിടുക്കരാണ്, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ തലയിലുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം. താങ്ക് യു.